നെഞ്ചിരിച്ചിൽ അഥവാ പൊളിച്ചു തികട്ടൽ ഇപ്പൊ പ്രായമായവരിലും അതുപോലെ തന്നെ ചെറുപ്പക്കാരിലും ഒരുപാട് കണ്ടുവരുന്ന ബുദ്ധിമുട്ടാണിത്. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. മെയിൻ ആയിട്ടും നമ്മളെ അന്നനാളവും ആമാശയവും ഇതിന്റെ ഇടയിലുള്ള ഒരു ജംഗ്ഷനിൽ വാൽവ് ഉണ്ട്. ഇതിന്റെ ഫംഗ്ഷൻ എന്താന്ന് വെച്ചാൽ അന്നനാളത്തിൽ നിന്നും ആമാശയത്തിലേക്ക് എന്ത് ചെയ്യുക, നമ്മളെ ഫുഡിനെ കടത്തിവിടുക എന്നുള്ളതാണ് ഇതിന്റെ ഫംഗ്ഷൻ. അപ്പൊ ഈ വാൽവിന് നമ്മുടെ ജീവിതശൈലിയും ആഹാരക്രമങ്ങളും ഒക്കെ തെറ്റുമ്പോൾ എന്ത് ചെയ്യാം, ഈ വാൽവ് വീക്കായി തുടങ്ങും. ഈ വാൽവ് വീക്കായി തുടങ്ങിയാൽ നമ്മൾ ആമാശയത്തിൽ നിന്നും തിരിച്ച് അന്നനാളത്തിലേക്ക് ആസിഡ്സും അതുപോലെ തന്നെ ഫുഡ് കണ്ടൻസും കയറാൻ തുടങ്ങും. ഇതാണ് നമുക്ക് നെഞ്ചരിച്ചിലായിട്ട് അനുഭവപ്പെടുന്നത്. ഈ കണ്ടീഷനെയാണ് നമ്മൾ ഗ്യാസ്ട്രോ ഈസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ് അഥവാ ഗേർഡ് എന്ന് പറയപ്പെടുന്നത്. അപ്പൊ ഇതിന്റെ ലക്ഷണങ്ങൾ മെയിൻ ആയിട്ട് വരുന്നത് നെഞ്ചരിച്ചില്, പുളിച്ചു തികട്ടല്, ഗ്യാസിന്റെ ബുദ്ധിമുട്ട് പോലെ, തൊണ്ടയിൽ എന്തോ തട്ടുന്ന പോലെ ഇരിക്കുന്നത് പോലെ പറയാറുണ്ട്. അതുപോലെ തന്നെ രാവിലെ ഉറക്കം എണീറ്റ് കഴിയുമ്പോഴത്തേക്കും വായിൽ ഫുള്ളൊരു പുളിരസം പോലത്തുള്ള ഒരു സെൻസേഷൻ വരിക. ഇതൊക്കെയാണ് മെയിൻ ആയിട്ടും ഈ ബുദ്ധിമുട്ടിന്റെ സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇത് നമുക്ക് എങ്ങനെ തടയാം? ഈ ഒരു 7 കാര്യങ്ങൾ ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഇതെന്തായാലും നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതശൈലിയിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഒന്നാമതായിട്ട് വരേണ്ടത് എന്താന്ന് വെച്ചാല് നമ്മൾ ആഹാരം കൃത്യസമയത്ത് തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. ആഹാരം കൃത്യസമയത്ത് നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. രണ്ടാമതായിട്ട് രാത്രി കഴിക്കുന്ന ആഹാരം ലഘുഭക്ഷണമാക്കുക. അതുപോലെ തന്നെ കിടക്കുന്നതിന് ഒരു 2 മണിക്കൂർ മുന്നേ എങ്കിലും ആഹാരം കഴിച്ചിരിക്കാൻ ശ്രദ്ധിക്കുക. രാത്രി നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യുക, എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ തലയും അതുപോലെ തന്നെ ദേഹവും കുറച്ച് ഉയർത്തി വെച്ച് കിടക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ രാവിലെ എണീക്കുമ്പോൾ ഇതുപോലുള്ള നെഞ്ചരിച്ചിലൊന്നും ഉണ്ടാവാനുള്ള സാധ്യതകളില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെ ആഹാരങ്ങൾ നമുക്ക് കഴിക്കുക എന്നുള്ളതാണ്. മെയിൻ ആയിട്ടും തൈര്, നല്ല പുളിച്ച തൈരല്ല, പുളിക്കാത്ത തൈര്, മോര്, അതുപോലെ തന്നെ തണുത്ത ഫ്രൂട്ട്സ്, ഇതൊക്കെ കഴിക്കുന്നത് നമ്മുടെ വയറ്റിന് നല്ലതാണ്. അതുപോലെ എന്തൊക്കെ ആഹാരങ്ങൾ കഴിച്ചുകൂടാന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ജങ്ക് ഫുഡ്സ്, ഓയിലി ഫുഡ്സ്, നമ്മൾ ഈ ചിക്കൻ ഫ്രൈ, ഫിഷ് ഫ്രൈ അതുപോലത്തുള്ള പൊരിച്ച ആഹാരങ്ങള്, മസാല ഇട്ട കറികള്, പുളിയുള്ള ആഹാരങ്ങൾ, ഇതൊക്കെ എന്ത് ചെയ്യുക, അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതിനോടൊപ്പം തന്നെ നമ്മൾ വെള്ളം കുടിക്കുന്നത് നന്നായിട്ട് കൂട്ടാൻ ശ്രദ്ധിക്കുക. ആഹാരം കഴിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ അല്ലെങ്കിൽ ആഹാരം കഴിച്ച് 1 മണിക്കൂറിന് ശേഷമോ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ചെറുപ്പക്കാർ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സ്ട്രെസ്, ടെൻഷൻ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അവോയ്ഡ് ചെയ്യുക. മെഡിറ്റേഷൻ, യോഗ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് കാമായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. സ്ട്രെസ്സും ഇതിന്റെ ഒരു ഫാക്ടറാണ് ഈ ഡിസീസ് ഉണ്ടാവാനുള്ളത്. അപ്പം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്ന രോഗമാണ് എന്തെന്ന് പറയുന്നത്, ഗേർഡ് എന്ന് പറയുന്നത്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ ചോദിക്കാം. ദിസ് ഇസ് ഡോക്ടർ ഫതിഹ. താങ്ക് യു.